പക്ഷെ താങ്കളുടെ അമ്മ എന്നെ കരുതി കാണും മകന്റെ ഹാസ്യം നഷ്ടപ്പെട്ടരുത്, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പ്രാർത്ഥിച്ചതല്ലേ? മകൻ വലിയ സീരിയസ് ആയി മാറണ്ട, ഹാസ്യമായിട്ട് തന്നെ. തീർച്ചയായിട്ടും അത് അമ്മയ്ക്കറിയാം. എനിക്കും ഹ്യൂമറാണ് ഇഷ്ടം, ഹാസ്യമാണ് ഇഷ്ടമാണെന്നുള്ള അമ്മയ്ക്കും അറിയാം. അതുകൊണ്ട് പലരും എന്നോട് ചോദിച്ചു, ഇനി സീരിയസ് കഥാപാത്രം ആയിരിക്കും. ഞാൻ പറഞ്ഞല്ല, പിന്നെ കോമഡിയാണ്. എനിക്ക് അവസരങ്ങളാണ് വേണ്ടത് നല്ല ക്യാരക്ടറുകൾ ചെയ്യണം. അത് വില്ലൻ എന്നോ കൊമേഡിയൻ എന്നോ സീരിയസ് എന്നോ അല്ല, ഏത് കിട്ടിയാലും ഞാൻ ചെയ്യും. ഇതിലേ ഇതേ ചെയ്യൂ എന്നെനിക്ക് ഒരു നിർബന്ധവുമില്ല. ഇനി ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളും ഹാസ്യപ്രധാനമായ വേഷങ്ങളാണ്. അപ്പോൾ ദേശീയ തലത്തിൽ നല്ല നടനുള്ള അംഗീകാരം കിട്ടിയ താങ്കളെ ഇവിടെ ഹാസ്യതാരം, ഹാസ്യനടനായിട്ട് മാറ്റിയതിൽ തരം താഴ്ത്തിയില്ല എന്നാണ് താങ്കൾ പറയുന്നത്? ഹാസ്യം എന്ന് പറഞ്ഞാൽ അതൊരു തരം താഴ്ത്തൽ എന്ന് പറയാൻ പോലും പാടില്ല. കാരണം ചെയ്തു ഫലിപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് ഹാസ്യം. അപ്പോൾ ഹാസ്യമെന്ന് പറഞ്ഞ് തരം താഴ്ത്തി എന്ന വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. ഹാസ്യത്തിന് എന്താണ് കുഴപ്പം? ഹാസ്യമുള്ളത് കൊണ്ടല്ലേ എനിക്ക് ഈ ദേശീയ അവാർഡ് തന്നെ കിട്ടിയത്. അപ്പോൾ എനിക്കിത് കിട്ടിയത് ആരൊക്കെ എന്തൊക്കെ എതിർത്ത് പറഞ്ഞാലും എനിക്കിത് രണ്ടും കിട്ടി വളരെ സന്തോഷം. ഇനി എന്തൊക്കെ വിവാദങ്ങളുണ്ടായാലും ഈ രണ്ടും ഞാൻ തിരിച്ച് തരൂല തരൂല തരൂല. ഈ ജി കാർത്തികേയൻ പറയുകയുണ്ടായി, ഇത് ജൂറിയുടെ ധാർഷ്ട്യമാണ് താങ്കളെ ഇവിടെ ഹാസ്യനടനായിട്ട് മാത്രം അവാർഡ് തന്നിരിക്കുന്നതെന്ന്. സംസ്ഥാന പിന്നെ നിയമസഭാ സ്പീക്കറാണ് പറഞ്ഞിരിക്കുന്നത്. സ്പീക്കർക്ക് പറയാനുള്ള പിന്നെ ഇതുണ്ട്. സ്പീക്കർ പറയട്ടെ, സ്പീക്കർ ഇതാര് പ്രതികരിച്ചാലും എനിക്ക് കിട്ടിയത് വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എനിക്കിത് പലരും എന്നോട് പറഞ്ഞു, സുരാജ് അത് വാങ്ങരുത്, അത് നിന്നെ അധിക്ഷേപിച്ചാണ്. ഞാൻ പറഞ്ഞു, എന്നെ അധിക്ഷേപിച്ചല്ല, ഹ്യൂമർ ഹാസ്യതാരത്തിനുള്ള അവാർഡ് കിട്ടിയത് ഞാൻ ഒരു ഹാസ്യതാരമായതുകൊണ്ടാണ്. ഞാനത് ബഹുമാനപൂർവ്വം സ്വീകരിക്കുന്നു, അല്ലാതെ എനിക്കതിനോട് ഒരു വിയോജിപ്പുമില്ല. സന്തോഷപൂർവ്വം മനസ്സ് നിറഞ്ഞുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരാളാണ്. ഇനി ഇങ്ങനെ ഇതുവരെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഇങ്ങനെ? അതിന് ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ ദൈവത്തിന്? എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ്. കിട്ടിയതെന്തും ഭാഗ്യമായിട്ട് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ താങ്കളുടെ സംവിധായകനും പറഞ്ഞിട്ടുണ്ട് ഇതൊരു അവഗണന തന്നെയാണ്. അത് അദ്ദേഹത്തിന് പറയാം, കാരണം അദ്ദേഹം ആ ചിത്രത്തിൻ്റെ സംവിധായകനാണ്, അതിൻ്റെ രചയിതാവാണ്. അപ്പോൾ പുള്ളിക്ക് പറയാനുള്ള വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. പുള്ളി പ്രതികരിക്കട്ടെ. ഞാൻ പുള്ളിയും ഞാനും കൂടെ ഇന്നലെ ആയിരുന്നു സംസാരിച്ചതാണ്. സുരാജ്, ഞാൻ എൻ്റെ പ്രതികരണം അത് എനിക്ക് പ്രതികരിക്കണം, ഞാൻ അതാണ്. ഞാൻ പറഞ്ഞു, ഓക്കെ, സാറിന് പ്രതികരിക്കാം. സുരാജ് പറയുന്നതിനോട് ഞാൻ ഒരു വിയോജിപ്പും പറഞ്ഞില്ലല്ലോ. അതാണ്, ഞാൻ എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടുണ്ട്, ഞാൻ എൻ്റെ രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഈ ഒരു പിന്നെ ഹാസ്യ താരം എന്നുള്ള രീതിയിൽ താങ്കൾ അത് അംഗീകരിക്കുന്നു, ശരി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ താങ്കൾ അതുപോലെ തന്നെ മറ്റു ചിലരും ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പം മറ്റ് താര രാജാക്കന്മാരൊക്കെ തന്നെ ഇതിനകത്തൊരു ഒരു മുഖം ചുളിച്ചില്ലേ അവർക്ക്? കാര്യം ഈ മിമിക്രിക്കാർ, ഈ ഹാസ്യ താരങ്ങളൊക്കെ ഒരു ദേശീയ തലത്തിൽ അംഗീകാരം നേടിയപ്പോൾ അവരെയൊക്കെ തന്നെ അമ്പരപ്പിക്കുകയുണ്ടായി. അമ്പരൊന്നും ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അവരങ്ങനെ നെറ്റിച്ചുളിച്ചിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. കാരണം എന്നെ മമ്മൂക്ക മുതൽ ഇങ്ങോട്ടുള്ള നമ്മളെ മലയാള സിനിമയിലെ എല്ലാ താരങ്ങളും, അത് സ്ത്രീയായാലും പുരുഷന്മാരായാലും കുഞ്ഞുങ്ങളായാലും, എല്ലാവരും എന്നെ വിളിച്ചിട്ട് വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. മമ്മൂക്ക എന്ന് പറയുന്ന മഹത് വ്യക്തി ഇതിൻ്റെ സ്ക്രോളിംഗ് നടക്കുന്ന സമയത്ത്, ദേശീയ പുരസ്കാരത്തിൻ്റെ മത്സരം നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അവസാന റൗണ്ട് എത്തിയപ്പോൾ മമ്മൂക്ക എന്നോട് വിളിച്ച് പറഞ്ഞത്, സുരാജ് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിനക്ക് തന്നെ കിട്ടുമടാ എന്ന് പറയുന്നത് എന്നോടുള്ള സ്നേഹ കൂടുതലും കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് സാധാരണ ആൾക്കാർ, 8 വർഷമായി എൻ്റെ നമ്പറുള്ളതാണ്, എല്ലാ ജനങ്ങൾക്കും അറിയാം. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് സുരാജിന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, സുരാജ് ഞാൻ പള്ളിയിൽ പ്രാർത്ഥിച്ചു അമ്പലത്തിൽ പോയി എന്നൊക്കെ പറയുന്നത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. സലീം കുമാറിനും അവാർഡ് കിട്ടിയപ്പോഴും ഇതുപോലെ താരരാജാക്കന്മാരൊക്കെ തന്നെ നടുങ്ങിപ്പോയതാണ്. പുള്ളി നന്നായിട്ട് അഭിനയിച്ചു. അപ്പോൾ അവരാരും നടുങ്ങിയെന്ന് എനിക്ക് തോന്നുന്നില്ല. നടുങ്ങി എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം, ഈ പരമ്പരാഗതമായ ഒരു രീതിയെ ഇതിനകത്തൊരു മാറ്റം കുറിക്കുകയാണ് ചെയ്തത്. അതെ അതെ, അതാണ് ഇതിനകത്തുണ്ടായ ഒരു നടുക്കം എന്ന് പറയും. ഇത് നേരത്തെ ഉണ്ട്, പക്ഷേ നേരത്തെയൊന്നും നമുക്കൊന്നും പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് ഇമാതിരി വേഷങ്ങൾ ഡയറക്ടേഴ്സൊന്നും നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടില്ല. ഇപ്പം അതിനുള്ള അവസരം കിട്ടി. അവസരം കിട്ടുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്, അത് കിട്ടിയത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി.